ഹലോ ഗഡികളെ, നമ്മളിന്ന് കുൻസായ്മ മീഡിയയിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു പുതിയൊരു അടിപൊളി വീഡിയോ ആണ് കാണാൻ പോകുന്നത്. വേറെ സംഭവമൊന്നുമില്ല, നമ്മൾ ഇന്ന് യൂട്യൂബിൽ ഒരു ഈസി ഹോം ജാസ്മിൻ്റെ ഒരു വീഡിയോ ആണ്. ഈസി ഹോം ജാസ്മിൻ്റെ ടൊർണാഡോ ഓംലെറ്റ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് സംഗതി പറയുന്ന അത്ര ഈസി ഒന്നുമല്ല, ഒരു ടൊർണാഡോ ഓംലെറ്റ് ചലഞ്ചാണ് കണ്ടത്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം, നമുക്ക് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന് കരുതിയിട്ടുള്ളൊരു പരീക്ഷണത്തിൻ്റെ ഒരു വീഡിയോ ചിത്രങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നീ ഉണ്ടാക്കും, പക്ഷെ നീ എങ്ങനെ ഉണ്ടാക്കും? ആകെ ഒരു കരിഞ്ഞ ദോശക്കല്ല് മാത്രമേ അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ടൊർണാഡോ എന്നൊക്കെ കേട്ടപ്പോൾ ഞാനിത് ഒറ്റയ്ക്ക് ചെയ്യേണ്ട, നമ്മുടെ ഓഫീസിലെ കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ കൂടി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പാത്രം അതിൻ്റെ കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഒന്നും ഇല്ല, അപ്പോൾ ഉള്ളത് വെച്ച് തട്ടിക്കൂട്ടിയുള്ളൊരു പരീക്ഷണമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങണം പരീക്ഷണത്തിന്. അപ്പോൾ കാണാം. അപ്പോൾ മുട്ടയാണ് ഇതിലെ മെയിൻ കഥാപാത്രം. അപ്പോൾ നമ്മളൊരു 10 മുട്ട ഒക്കെ മേടിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് 10 എണ്ണം പൊട്ടിച്ച് 10 എണ്ണം മൂന്നും പൊട്ടിച്ചിട്ടില്ല, ഒരു 4 എണ്ണം പൊട്ടിച്ച് അത് ഒരു ഗ്ലാസ്സിൽ അടിച്ച് കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം, പഴയ പാത്രമാണ്, അതൊക്കെ എടുത്ത് ഇൻഡക്ഷൻ കുക്കറിൽ സെറ്റപ്പ് ചെയ്ത് വെച്ച് കറിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ ഇളക്കി അവനെ ശരിയാക്കി വെച്ചിരിക്കുകയാണ്. ഡേറ്റൊക്കെ എത്തുന്നുണ്ട്, കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തേക്കും വെളിച്ചെണ്ണ 4 ഭാഗത്തേക്കൊക്കെ ആക്കി ചുറ്റി. വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയ കാരണം കൊണ്ട് അഡ്ജസ്റ്റ്മെൻ്റ്. ഫോൺ എടുക്കുക, കുറച്ചും കൂടി ഒഴിച്ചു നോക്കാമെന്ന് എഴുതി വെളിച്ചെണ്ണ. ഞങ്ങൾക്ക് തന്നെ എന്തൊരു തോന്നൽ വന്നു, അത്രയ്ക്ക് അങ്ങോട്ട് പിശുക്കണ്ട. ഇത് ഇപ്പം ശരിയായിട്ടുണ്ട്. ടൊർണാഡോ എന്തൊരു പാടാടോ. മതി വെച്ചോ. തുടങ്ങാം. അടുത്തതായി നമ്മൾ മുട്ട ഒഴിച്ച ഗ്ലാസ് എടുക്കുന്നു. ഒഴിക്കല്ലേ, ഇനിയിപ്പോൾ മുഹൂർത്തം നോക്കണ്ട, ഒഴിക്കാണ്ട് കറക്റ്റ്. എന്ത് പേടിക്കുന്നത്, ഒഴിക്കാം കുറേശ്ശെ നടുവിൽ ഒഴിച്ചോ. അങ്ങനെ. അപ്പോൾ നമ്മളത് ഇങ്ങനെ അടിയിൽ ചെറിയ ചൂടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ട് ചുറ്റാണ് എല്ലാ ഭാഗത്തേക്കും അത് ആ ഷേപ്പിലെത്തിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അത് ഓട്ടോമാറ്റിക്കലി ആവുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിൽ 2 കോലാണ് വേണ്ടത്. ഇതിപ്പോൾ മറ്റേ ചൈനക്കാർ ഉപയോഗിക്കുന്ന പോലെ കോലൊക്കെയാണ് അതിൻ്റെ സ്റ്റൈല്. നമുക്കിപ്പോൾ പെട്ടെന്ന് അതൊന്നും തപ്പിയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇവിടുന്ന് ഒരു ഗടി ഒടിച്ചു കൊണ്ടുവന്ന 2 കമ്പ് കിട്ടിയിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിരിക്കണം, അത് പോയിൻറ്റ് ഷാർപ്പായിരിക്കണം, അത് വളയാനൊന്നും പാടില്ല എന്നുള്ളൂ. നല്ല വൃത്തി ഉണ്ടായിരിക്കണം മെയിനായിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ 2 സൈഡിൽ നിന്ന് അവനങ്ങനെ വളച്ചെടുക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ തുടക്കത്തിൽ തന്നെ ചെറുതായിട്ട് പാളിയെന്നൊരു സംശയമുണ്ട്. അതിങ്ങനെ ഒരു പൊട്ടിയ പോലെയാണ്, അത് നിരങ്ങണില്ല. അപ്പോൾ അടുത്ത സ്ഥലത്ത് നമ്മൾ പരീക്ഷണം നോക്കണം, പേടിക്കേണ്ട ആൾ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് എടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും കോൺഫിഡൻസ് പോയി. മെഷീനൊക്കെ ഓഫ് ചെയ്യുക, ചൂടൊന്നും കൂട്ടി നോക്കാൻ തരും, കുക്ക് ഔട്ട്. അപ്പോൾ അവിടെ വീണ്ടും പൊട്ടാണല്ലോ തിരികെ. ഈ സൈഡിൽ നോക്കാം, വടക്കുന്ന പിടിക്ക്. അവിടെയും പൊട്ടല, പരാജയപ്പെടരുത്. അത് പൊട്ടൽ നമ്മൾ അടച്ചു വെച്ചിട്ട് അടുത്ത ശ്രമം. പൊറനാട് തിരിയട്ടെ, തട്ടിയിടരുത് കേട്ടോ എൻ്റെ മോളിൽ നിന്ന്. പുക നന്നായിട്ട് വരുന്നുണ്ട്, ശ്രദ്ധിക്കണം. അവിടെ നിന്ന് അങ്ങോട്ട് എടുത്തു അവനൊരു പിരമിഡ് പോലെ ആക്കാനുള്ള ഒരുപാട് ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ പൊട്ടി ഒരു പരുവായി. ഇപ്പോൾ അത് ഇനിയിപ്പോൾ ഒരു കൊത്തിപ്പരി ഉണ്ടാക്കാൻ നല്ലതെന്ന് തോന്നണം. അടക്കിക്കോ. ഇപ്പോൾ എവിടെ കൊത്തിപ്പരി 2 ഗ്ലാസ് എടുത്ത് കമത്തി കൊത്തിപ്പരി തട്ടുകട. ഇനി ആയുധം ഒന്ന് മാറ്റി നോക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ കൊത്തിപ്പരിക്കുള്ള ശ്രമമാണ്. ആയുധം മാറ്റിക്കൊണ്ടുവന്ന് അവനെ മറച്ചിട്ട് ഗുണിച്ചിട്ട് ഹരിച്ച് പേടിച്ച് കുരുമുളക് പൊടിയിട്ട് രക്ഷയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ട. അപ്പോൾ ഇത് ടൊർണാഡോ പോയിട്ട് വേറെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. കമാൺ വീണ്ടും ടൊർണാഡോ പരീക്ഷണം. എവിടെ കോല് കുത്തി പൊളിക്ക്. നശിപ്പിക്കില്ല, പ്ലേറ്റ് നാശാക്കരുത് കേട്ടോ, ആ പാത്രം നാശാക്കരുത്. കൊത്തിവരി വീണ്ടും കൊത്തിവരി. ടൊർണാഡോയിൽ നിന്ന് കൊത്തിവരിയിലേക്ക് ട്രാൻസ്ഫോർമേഷൻ. 4 മുട്ട ഏകദേശം ചീറ്റി എന്ന് തന്നെയാണ് കണ്ടത്. അപ്പോൾ അത് മാറ്റിക്കോ. അപ്പോൾ ആ 4 മുട്ട, ആദ്യത്തെ 4 മുട്ട ചീറ്റി പോയി. അപ്പോൾ ഞങ്ങൾ അടുത്ത 4 മുട്ട വെച്ചുള്ള പുതിയ പരീക്ഷണമാണ്. അപ്പോൾ നമ്മുടെ രംഗം ഒക്കെ അത് തന്നെ പഴയ തന്നെ, പക്ഷേ പാത്രം ഞങ്ങളൊന്ന് ചേഞ്ച് ചെയ്തു. അങ്ങനെ പുതിയ 4 മുട്ട ഒഴിച്ച് ശരിയാക്കി ഇതായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. പഴയ നമ്മുടെ വടി പഴയ വടി സജ്ജാണ്. വടി സെറ്റപ്പായി വന്നിട്ടുണ്ട്. വീണ്ടും 2 സൈഡിൽ നിന്ന് അവനെ അങ്ങനെ എടുക്കാൻ നോക്കുന്നു. പക്ഷേ വെളിച്ചെണ്ണ കൂടിയെന്നൊരു സംശയമുണ്ട്. തീ അത്യാവശ്യത്തിനുണ്ട്, അത് പോളൊക്കെയായി വരുന്നുണ്ട്. അപ്പോൾ 2 സൈഡിൽ നിന്ന് എടുത്ത് നടുവിലേക്ക് അതങ്ങനെ പോയിൻ്റ് ചെയ്ത ഒരു പിരമിഡ് പോലെ ആക്കാനുള്ള ശ്രമം തന്നെയാണ്. അതാണ് ഇതിൻ്റെ ചലഞ്ച് ആയി വരുന്നുണ്ട്. അതൊക്കെ പക്ഷേ അത് പൊട്ടൊന്നും പിടിക്കുന്നില്ല.
കോലുകൾ കയറുന്നു, വീണ്ടും പഴയ പാളിച്ച പോലെ തന്നെ പൊട്ടുക തന്നെയാണ്. നമ്മളപ്പോഴും തളരുന്നില്ല, വീണ്ടും പല സൈഡിൽ നിന്ന് നോക്കുന്നു, വീണ്ടും പൊട്ടുന്നു. എൻ്റെ ഒരു സംശയത്തിലത് വെളിച്ചെണ്ണ കൂടിപ്പോയോ എന്നുള്ളതാണ്. പക്ഷെ അത് വെളിച്ചെണ്ണ കൂടിയാലത് തിരിയേണ്ടതാണല്ലോ. വീണ്ടും 4 സൈഡ്, 5 സൈഡ്, 6 സൈഡ്, പല സൈഡിൽ നിന്ന് അവനെ പിടിച്ച് നോക്കി തിരിയിട്ടാണ്. തിരികെ പതുക്കെ നമ്മൾ വേറൊരു അടവ് പരീക്ഷിച്ച് നോക്കുകയാണ്. ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിക്കേണ്ടതെന്ന് തോന്നുന്നു എനിക്ക് പാത്രം. അപ്പോൾ എവിടേക്ക് തിരിക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ ആകെ കൺഫ്യൂഷനായിട്ട് നട്ടം തിരിഞ്ഞൊരു പരിവായി മുട്ട. അത് കോലും പതിര് വീണ് ചോദിച്ചേ എടുക്കും. വീണ്ടും അവിടെ നിന്ന് ഈ 4 മുട്ടയും പോയി എന്നാണ് തോന്നുന്നത് എനിക്ക്. കുഴപ്പമില്ല, അതും കോത്തിപ്പൊരിക്കൊരു ക്ഷാമം ഉണ്ടാവും തോന്നുന്നല്ലേ പരീക്ഷണത്തിന്. ടൊർണാഡോ പോയി. വീണ്ടും 8 മുട്ട 8 നിലയിൽ പൊട്ടിയ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു വൈക്ലഭ്യം വന്നു. ഇനി 2 മുട്ട ബാക്കിയുള്ളത് പരീക്ഷിക്കേണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഈ ഉദ്യമം തൽക്കാലത്തേക്ക് ഈ ടൊർണാഡോ പരീക്ഷണം, ടൊർണാഡോ ചലഞ്ചിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ്. തോറ്റിട്ടില്ല. ഞങ്ങൾ കൂടുതൽ യൂട്യൂബ് വീഡിയോ കൂടുതൽ കണ്ട് പഠിച്ച് വളരെ സജ്ജമായി, വളരെ 10 മടങ്ങ് ശക്തിയോടുകൂടി മടങ്ങി വരും. അപ്പോൾ കുൻസായ്മ അഭിമാനപൂർവ്വം ജുഗ്നു സ്പോട്ട്ലൈറ്റിലെ ജുഗ്നുവിനെയും റൂഫി ഡേയ്സിലെ റൂഫിനെയും ഈ ടൊർണാഡോ ഓംലെറ്റിനായി ചലഞ്ച് ചെയ്യുകയാണ്. ഇത്രയും നേരം കുൻസായ്മയുടെ ഈ പുതുമയുള്ളൊരു വീഡിയോ, വേറിട്ടൊരു വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഞങ്ങളുടെ കുൻസായ്മയുടെ പേരിലും ഞങ്ങളുടെ എല്ലാ മൊത്തം ടീമിൻ്റെ പേരിലും നന്ദി കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ലൈക്കും ഒക്കെ കൊടുക്കണം. കാരണം ഏറ്റവും കൂടുതൽ ലൈക്കും വ്യൂവേഴ്സും ഉണ്ടാകുന്നതാണ് ഈ ചലഞ്ച് വിൻ ചെയ്യാനും സമ്മാനം നേടാനുള്ള മാനദണ്ഡം. അപ്പോൾ ഞങ്ങളൊന്ന് സഹകരിച്ച് സഹായിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി കുൻസായ്മയുടെ നന്ദി. വീണ്ടും കാണാം. ബൈ.